PSG-യിൽ ലയണൽ മെസ്സിക്ക് എന്തുപറ്റി? ലോകമെമ്പാടുമുള്ള ആരാധകർ ഒരുപോലെ ഉന്നയിക്കുന്ന ചോദ്യമാണിത്. ബാഴ്സലോണയിൽ ഗോളടിച്ചു കൂട്ടുന്ന മെസ്സിയെ PSG-യിൽ കാണുന്നില്ല. ലീഗ് 1 സീസണിൽ മെസ്സി ആകെ നേടിയത് 2 ഗോൾ മാത്രം. ചാമ്പ്യൻസ് ലീഗിലെ ഗോൾ കൂടി കൂട്ടിയാൽ 7 ഗോളെ സീസൺ പകുതിയാവുമ്പോൾ മെസ്സിയുടെ പേരിനൊപ്പമുള്ളൂ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ചു നോക്കിയാൽ ഗോളും അസിസ്റ്റുമെല്ലാം വളരെ കുറഞ്ഞിരിക്കുന്നു. എന്നാൽ ദൗർഭാഗ്യമാണ് മെസ്സിയുടെ ഗോൾ പട്ടിക കുറയാൻ കാരണമെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. ഗോളാവേണ്ട മെസ്സിയുടെ നിരവധി ഷോട്ടുകളാണ് പോസ്റ്റോ ക്രോസ് ബാറോ തടസ്സം നിന്നത്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ പോസ്റ്റിൽ തട്ടിത്തെറിച്ച 2 താരങ്ങളിൽ ഒരാൾ മെസ്സിയാണെന്ന് ഒപ്റ്റ സ്റ്റാറ്റസ് വ്യക്തമാക്കുന്നു. ലീഗ് 1 ഗോളം നിറച്ച മെസ്സിയുടെ 6 ഷോട്ടുകളാണ് പോസ്റ്റിൽ തട്ടിത്തെറിച്ചത്. ബ്രെൻഫോർഡിന്റെ ബ്രയാൻ ബ്യൂംബോയുടെയും 6 ഷോട്ടുകൾ പോസ്റ്റിൽ തട്ടിത്തെറിച്ചിട്ടുണ്ട്. മെസ്സിയുടെ ഈ 6 ഷോട്ടുകൾ വലയിലെത്തിയിരുന്നുവെങ്കിൽ സീസണിൽ മെസ്സിക്ക് 8 ലീഗ് 1 ഗോളാവുമായിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ മെസ്സി 5 ഗോൾ നേടിയിട്ടുണ്ട്. ഇതേസമയം PSG-യിൽ ഇറങ്ങിയ മെസ്സിക്കെതിരെ വിമർശനം ശക്തമാണ്. സൂപ്പർ താരത്തിന് ബാഴ്സലോണയിൽ മാത്രമേ നന്നായി കളിക്കാൻ കഴിയൂ എന്നാണ് പ്രധാന വിമർശനം. എന്നാൽ മെസ്സി ലോകത്തിലെ ഏറ്റവും മികച്ച താരമാണെന്നും വരും മത്സരങ്ങളിൽ വിമർശകർക്ക് ഇക്കാര്യം മനസ്സിലാവുമെന്നും PSG കോച്ച് മൗറിസിയോ പൊച്ചറ്റിനോ പറഞ്ഞു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സ്പോർട്സ് കഫേ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.